ഇതും ചേച്ചിയുടെ കുറച്ച് എന്താ ചുരിദാർ, ഇതിനകത്ത് ഒരു ഓറഞ്ച് മാസ്കും, ഇത് രാത്രി ഡെയിലി ഹെർബൽ ഷാമ്പു ആട്ടോ. മൊത്തൊന്നും ഇങ്ങനത്തെ പിമ്പിൾസ് വരാതിരിക്കാനായിട്ട്. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഐ എം നന്ദന റിജി. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ ചേച്ചിമാരുടെ റൂം ഒന്ന് കാണിക്കണം. മൈ സിസ്റ്റേഴ്സ് റൂം ഇൻ ദ റൂം ടൂർ. അപ്പോൾ നമുക്ക് നേരെ എടുക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് എൻ്റെ ചേച്ചിമാരുടെ റൂം. ഇവിടെ ആട്ടോ കാർത്തി ചേച്ചി, മീനാക്ഷി ചേച്ചിയും നീതു ചേച്ചിയും ജീതു ചേച്ചിയും കിടക്കുന്നത്. ഇപ്പം നീതു ചേച്ചി ഇല്ല. ജീതു ചേച്ചിയും കാർത്തി ചേച്ചിയും മീനാക്ഷി ചേച്ചിയായിരുന്നു. പക്ഷേ ജീതു ചേച്ചി എവിടെ പോകുന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ വന്നിട്ടുണ്ട്, ഇന്ന് പോകും. എവിടെ പോകുന്നൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തൊരു പോയി കാണണം കേട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് കാർത്തി ചേച്ചി മീനാക്ഷി ചേച്ചിയാണ്. ഇവിടെയൊക്കെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഗായ്സ്, ഈ ഒരു ടേബിൾ ആദ്യമേ തന്നെ കാണിച്ചു തരാം. കുറച്ച് ധൃതിയുണ്ട് ചേച്ചിക്ക്, അതുകൊണ്ട് തന്നെ ഇതെപ്പം എവിടെ വേണേലും പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ചേച്ചിയുടെ പുതപ്പ് ഇന്ന് ചേച്ചി പോകില്ല. അപ്പം അലക്കി തേച്ച് വെച്ചേക്കാണ്. പുതപ്പൊക്കെയാണ്. ഇതും ചേച്ചിയുടെ കുറച്ച് എന്താ ചുരിദാർ, ഷാള്, അതൊക്കെയാണ്. ഇവിടെ ആയിട്ടൊരു കവറുണ്ട്. ആ കവറിനകത്ത് എന്ത് വെച്ചേക്കുമോ അറിയത്തില്ല. അതൊന്നും നമുക്ക് എടുക്കണ്ട. ഇപ്പം നമുക്ക് ഇവിടെ നോക്കാം. നമ്മുടെ ചേച്ചിയുടെ മേക്കപ്പ് ഐറ്റംസ് നോക്കിയാലോ. നമുക്കിവിടെ അപ്പോൾ ഗായ്സ്, ഞാനത് ഫസ്റ്റ് ഇത് കാണിക്കാം. നമുക്ക് ഈ ഒരു ഡപ്പ വെക്കാം കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടൊരു എത്ര ഒന്നും അറിയത്തില്ല. ഇത് ഒരു 500-ൻ്റെ ആയിരിക്കാം. ശരിക്കും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതിനകത്ത് ഒരു ഓറഞ്ച് മാസ്കും ഒരു വൈറ്റ് മാസ്കിനകത്ത് ബ്ലാക്ക് ലീഫ് വരുന്നതും, പിന്നെ ഒരു വൈറ്റ് ലീഫ് വരുന്നിട്ട് ബ്ലാക്ക് ഔട്ട്ലൈനുള്ള ലീവ്സ് ഉള്ളതും ഒരു മാസ്ക്. പിന്നെ ഇത് ഓറഞ്ചിനകത്ത് കുറച്ച് ഡോട്ട്സൊക്കെ, വൈറ്റ് ഡോട്ട്സൊക്കെ ഉള്ളതാണ്. ഇത് ഒരു റെഡിനകത്ത് കുറച്ച് വൈറ്റ് മിക്സ് ചെയ്തിങ്ങനെ നമ്മുടെ ലൈൻസ് കൊടുത്തിട്ട് ഇപ്പുറത്തെ ലൈൻസ് കൊടുത്തേക്കും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. പിന്നെ ഇതുള്ളത് ഹിമാലയയുടെ സിൻസ് പ്യൂരിഫൈയിങ് നീ ഫേസ് വാഷാണ്. ചേച്ചി ഇത് യൂസ് ചെയ്യുന്നതാണ്. 98 അത് വേറൊരു കാര്യത്തിനാണ്. ഇത് 70 രൂപ കേട്ടോ. 70 രൂപ. ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ. ഇതിനാണ് 98 രൂപ കേട്ടോ. ഇത് രാത്രി ഡെയിലി ഹെർബൽ ഷാമ്പു കേട്ടോ. ഫോർ എവരിഡേ ഹെൽത്തി ബ്യൂട്ടിഫുൾ ഹെയറിനുള്ളതാണ്. അതെ, നമ്മുടെ കറ്റാർവാഴയും കോക്കനട്ടും നെല്ലിക്കയൊക്കെ ഉള്ള കേട്ടോ. ഇതിനാണ് 98 രൂപ. നല്ല മണം കേട്ടോ. ഞാൻ കുറച്ച് തലയിൽ തേച്ചു, ചേച്ചിക്ക് വേണ്ടി വാങ്ങിച്ച കേട്ടോ. പിന്നെ ഇത് രാത്രി കിടക്കാൻ നേരത്ത് തേക്കുന്നതാണ്. മുഖത്തൊന്നും ഇങ്ങനത്തെ പിമ്പിൾസ് വരാതിരിക്കാനായിട്ട് തേക്കുന്നൊരു സാധനമാണ്. ഇത് എലോവേറയുടെ ക്ലിയർ ജെല്ലാണ് കേട്ടോ. ക്ലിയർ ജെല്ല്. അപ്പം ഇതാണ് സാധനം കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ഇത് നമ്മുടെ സാധാരണ എന്താ പറയുന്നത് ഒരു സാധനമില്ല അതാട്ടോ. പിന്നുള്ളത് ചേച്ചിയുടെ പൊട്ടാണ്. ഇത് പൊട്ട്, ഇത് തീർന്ന പൊട്ട്, ഇത് പുതിയ പൊട്ട്, ഇത് വേറൊരു പൊട്ട്. പിന്നെ ഇത് ചേച്ചിയുടെ വാച്ച്, പിന്നെ ചേച്ചിയുടെ വളയും മാലയും, വേറൊരു വള, ചേച്ചിയുടെ സ്ലൈഡ്സ്, പിന്നെ എന്താ ഐടെക്സിൻ്റെ ഡാസ്ലർ, ഐലൈനർ 2 ഉണ്ട് കേട്ടോ. ഇത് പുത്തൻ. പിന്നെ ഇത് നെയിൽ പോളിഷ്, ഒരു ലൈറ്റ് പിങ്ക്. ഇത് ഒരു വേറെ നെയിൽ പോളിഷ് ചോക്ലേറ്റ് കളറിലാണ്. പിന്നെ ഇതൊരു അടുത്തൊരു കുട്ടി ബോക്സാണ്. ഈ കുട്ടി ബോക്സിനകത്തുള്ളത് ഇതിൻ്റെ ചെറുത് ഞാൻ ഇപ്പോൾ കാണിച്ചില്ല. ഒരു ഒരു സംഭവമുള്ള ഗ്രീനിൻ്റെ ഒരു ബോക്സ്. അപ്പോൾ ഇതിനകത്തുള്ളത് കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ്, ഇത് നെയിൽ പോളിഷ് റിമൂവർ, 2 സ്ലൈഡ്, ഒരു ബണ്ണ് ബുഷ് പോലത്തെ. പിന്നെ ഇതെൻ്റെ മോതിരം കേട്ടോ. ഇതെനിക്ക് മേടിച്ചപ്പോൾ ഇത് ചേച്ചിക്ക് ഞാൻ കൊടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഹൈപ്പ്. അടുത്ത് ഇതെൻ്റെ ഒരു പെയിൻറ്റ് ബോക്സ്. ഇതിനകത്ത് ചേച്ചിയുടെ സാധനങ്ങളാട്ടോ. ചേച്ചി ഓക്കെ സോറി കേട്ടോ. ഇത് ചന്ദനമാണ്, ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനം. കുറേ സ്ലൈഡ്സ് ഉണ്ട്, ബ്ലേഡ് ഉണ്ട്.
പിന്നുണ്ട് ഡിസ്കോ ബാൻഡ് ഉണ്ട്, അത്രയൊക്കെ സാധനങ്ങൾ. പിന്നെ ഇവിടെ ചേച്ചിന് ആയുർവേദിക്കിൻ്റെ ഓയിൽ ഇരിപ്പുണ്ട്, പാരച്ചൂട്ട്. പിന്നെ ഇത് എന്താണ് സാനിറ്റൈസറാണ്, ഹാൻഡ് സാനിറ്റൈസർ. ഇതിന് 50 രൂപയാട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് 124 ഷേക്കാണ്, സോറി കേട്ടോ. പിന്നെ ഡാസ്ലറിൻ്റെ ഐറ്റക്സിൻ്റെ കുട്ടി പൗഡർ, ഐറ്റക്സിൻ്റെ ഡാസ്ലർ പെർഫ്യൂമിൻ്റെ ടാൽക്കൻ പൗഡറാണ്. ഇതിന് റേറ്റ് വന്നിട്ട് 10 റുപ്പീസാണ്. പിന്നെ ചേച്ചിയുടെ ഹെഡ്സെറ്റ്, കുഞ്ഞിയുടെ ചാർജർ കിടപ്പുണ്ട്. ഇത് കുഞ്ഞിയുടെ ആണോ കുഞ്ഞിൻ്റെ ആണോ? കുഞ്ഞിൻ്റെ കേട്ടോ. ഇതാണ് ചേച്ചിയുടെ ചാർജറോ. ഇത് ഒരു സാധനമുണ്ട്. ഇതെൻ്റെ ബാഗാണ്. ഇതെനിക്ക് വാങ്ങിച്ചതിന് കാരണം എനിക്ക് സ്കൂൾ ബാഗ് ഉള്ളതുകൊണ്ട് അത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം എനിക്ക് തോളത്തിടാൻ കംഫർട്ടബിൾ അല്ല, അതുകൊണ്ട് ഇത് വാങ്ങിച്ചാണ്. ഇതിനകത്താണ് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇടാം അല്ലേ. ഇതാണ് നമ്മുടെ ഈ ടേബിളിലുള്ളത്. പിന്നെ അവിടെ അടിയിലോട്ട് ഡ്രോസ് ഉണ്ട്, അതൊന്നും കാണിക്കില്ല. പിന്നെ ഇവിടെ ഒരു മിക്സി ഇരിപ്പുണ്ട്, ചേച്ചിയുടെ ചപ്പൽസ് കിടപ്പുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കലാപരിപാടികളാണിത്. പിന്നെ ഞാനാട്ടോ. പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡാണ്. ഇത് നമ്മുടെ ചാർജർ, എന്തെങ്കിലും കുത്തുന്ന സാധനം. ഇത് ഫാന്, ഇത് ലൈറ്റ്. ഫാന് നമുക്കിങ്ങനെ കൂട്ടാം, കുറയ്ക്കാം, അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലഗ് ഉണ്ട് കേട്ടോ. പ്ലഗ് മീൻസ് ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ ഒരു കളറിങ് സംഭവമുണ്ട്. കളറിങ്സ് മീൻസ് എന്താണെന്ന് എനിക്കറിയത്തില്ല, ചുമ്മാ ചെയ്തതാണ്. പിന്നെ അവിടെ നമ്മുടെ ലൈറ്റ് ബൾബ് കിടപ്പുണ്ട്, നമ്മുടെ കർട്ടൻ, കഥക എന്തൊക്കെയോ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ബെഡിൽ ഇത്, പിന്നെ പില്ലോയ്, പിന്നെ നമ്മുടെ പുതപ്പ്. പിന്നെ ചേച്ചിയുടെ സ്കൂൾ ബാഗ്, ഞാനും ചേച്ചിയും ഞാനാട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബൈ.